കരുണയാലെന്റെ കർമ്മബന്ധത്തിൻ കെട്ടറുത്തിടണേ. കാൽത്തളകൾ കിലുക്കിയൻ പാതയിൽ കൂട്ടിനായെന്റെ കൂടെ നടക്കണേ. തെറ്റുകൾ പൊറുത്തെന്നൂടെ പ്രാണനെ നിന്റെ പാതാരവിന്ദത്തിൽ ചേർക്കണേ. കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന എന്റെ ഓർമ്മകൾ നീ മാത്രമാകണി. കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ നിന്നിൽ ഞാൻ അലിഞ്ഞൊന്നായി മാറണി. അച്യുതാനന്ദ ഗോവിന്ദ മാധവ നിന്നിൽ ചേർന്നു ഞാനില്ലാതെയാകണി. നിന്നിൽ ചേർന്നു ഞാനില്ലാതെ. ഹരേ കൃഷ്ണ. തുടങ്ങി. ജയ കൃഷ്ണ മാതാജി പ്രണാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം തേന ഭൂതലേ സ്വയം രൂപകഥാമഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോൻ ശ്രീയുത പദകമലം ശ്രീഗുരോൻ വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണ ലളിത ശ്രീവിശാഖാംനിധാംശ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമാവോം വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിന്യതി നാമിനെ. നമാചാര്യപാദായ നിതായ കൃപാപ്രദായിനെ ഗൗരഗദാദാമദായ നഗരഗ്രാമധാരിണേ. നമാവോം വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്യതി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ജയ ജയ ഭാഗവത ദേവ ജയ ജയ ഭാഗവത. ജയ ജയ രാധാ കൃഷ്ണ സ്വരൂപ ജയ ജയ ഭാഗവത ദേവാ. ജയ ജയ ഭാഗവത. നിഗമകൽപതരോർഗളിതം ഫലം സുഖമുഖാദമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുക. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയ ഭഗവതി ഉത്തമ ശ്ലോകേ. ഭക്തിർഭവതി നൈഷ്ടകീ മോഹം കരോതി വാചാലം പങ്കും ലംഘേതേ ഗിരിം. യത്കൃപാതമഹം വന്ദേ പരമാനന്ദ മാധവം ശ്രീഗുരും ദീനതാരിണം. മദേകബന്ധോ മത്സംഗിൻ മദ്ഗുരോ മന്മഹാദന മന്നിഷ്ടാരക മദ്ഭാഗ്യ മദാനന്ദ നമോസ്തുതേ. ഗ്രന്ഥരാജ് ശ്രീമദ് ഭാഗവതം की जय. श्रील प्रभुपाद की जय. गुरु महाराज की जय. निताय गौर प्रमानंदे. हरि हरि बोल. हरे कृष्ण. അന്താരാഷ്ട്ര കൃഷ്ണ സമിതി മംഗളൂരു ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് മന്ദിർ. ഇന്നത്തെ ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. പഞ്ചതത്വാത്മകം കൃഷ്ണം ഭക്തിരൂപസ്വരൂപകം ഭക്താവതാരം ഭക്തിയാഖ്യം നമാമി ഭക്തശക്തിയം. ഹരേ കൃഷ്ണ. ഭാഗവതം ക്ലാസ്സിലേക്ക് പ്രണാം മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ശ്ലോകം 55. അതായത് നമ്മള്
ഭഗവാന്റെ അതായത് വിദുരന്റെ ഉപദേശപ്രകാരം ധൃതരാഷ്ട്രന്റെ വനവാസയാത്ര യുദ്ധം തുടങ്ങുന്നതിന് മുമ്പ് ദുര്യോധനാദികളുടെ അപമാനം മൂലം വിദുരർ കൊട്ടാരം ഉപേക്ഷിച്ച് യാത്ര പുറപ്പെട്ടിരുന്നു. തീർത്ഥയാത്രയ്ക്ക് ശേഷം ഹസ്തിനപുരത്തിൽ തിരിച്ചെത്തി ഒരുപാട് പുണ്യസ്ഥലങ്ങൾ സന്ദർശിച്ച വിദുരര് ഒരുപാട് മഹത്ത് വ്യക്തികളെയും സന്ദർശിച്ചിരുന്നു. എല്ലാം അറിഞ്ഞ നിറവോടെ വീണ്ടും ഹസ്തിനപുരത്തിലേക്ക് എത്തി ധൃതരാഷ്ട്രയെയും പിന്നെ ഗാന്ധാരിയെയും ഒക്കെ ഇവിടെ നിന്ന് ആ കെട്ടുപാടുകളിൽ നിന്ന് വിടുവിക്കാനായിട്ട് ശ്രമിച്ച് അവരെ കൊണ്ടുപോയി. അപ്പൊ ആ വിഷമത്തില് യുധിഷ്ഠിരൻ അവരെ കാണുന്നില്ല എന്നുള്ളൊരു വിഷമത്തിൽ വന്നപ്പോൾ ആരാണ് പിന്നെ വന്ന് ഉപദേശിക്കണത്? നാരദർ വന്ന് ഉപദേശിക്കുന്നത്. അതാണ് നമ്മൾ മാതാജി, എനിക്കൊരു സംശയമുണ്ട്. ഈ കുന്തിദേവി അവരുടെ കൂടെ പോയില്ലായിരുന്നോ മാതാജി? പോയി എന്നും പറയുന്നുണ്ട്. പക്ഷെ നമ്മൾ ഇതില് അറിയണില്ല, പോയി എന്ന് പറയണില്ല. പക്ഷെ വേറെ പുരാണങ്ങളില് കുന്തിദേവി അവരുടെ കൂടെ തന്നെ പോയി എന്നാണ് പറയുന്നത്. ഇതില് നമ്മള് ഭാഗവതത്തിൽ കാണുന്നില്ല. കുന്തിദേവി അവരുടെ കൂടെ പോയി എന്നാണ് വേറെ പുരാണങ്ങളില് പറഞ്ഞിരിക്കുന്നത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശ്ലോകം 55. ഓം നമോ ഭഗവതേ വാസുദേവായ വിജ്ഞാനാത്മനി സംയോജ്യ ക്ഷേത്രജ്ഞേ പ്രബിലാപ്യതം ബ്രഹ്മണ്യാത്മാനമാധാരേ ഘടാംബരമിവാംബരേ. വിജ്ഞാന ശുദ്ധമായ വ്യക്തിത്വം ആത്മനി സംയോജ്യ സംയോജിപ്പിച്ച് ക്ഷേത്രജ്ഞേ നമ്മ പഠിച്ചിട്ടുള്ളതാണ് അല്ലെ, ഭഗവത്ഗീതയിൽ പഠിച്ചിട്ടുണ്ട്. ക്ഷേത്രജ്ഞനും ജീവസത്തയുടെ കാര്യത്തിൽ പ്രബിലാപ്യ തം അവനെ ബ്രഹ്മണി മോന്നതനിൽ ആത്മാനം ജീവാത്മാവ് ആധാരേ അംബരണിയിൽ ഘട അംബരം ആകാശം ഇവ അംബരേ ആകാശത്തിൽ. വിവർത്തനം ഭാവാർത്ഥം ശ്രീലപ്രഭുവാദ്. ജയ് ശ്രീലപ്രഭുവാദ്. ധൃതരാഷ്ട്രർ തന്റെ ശുദ്ധ വ്യക്തിത്വത്തെ ബുദ്ധിയുമായി സംയോജിപ്പിച്ച ശേഷം ജീവസത്ത എന്ന നിലയിൽ പരബ്രഹ്മവുമായുള്ള തന്റെ ഗുണപരമായ ഐക്യത്തെക്കുറിച്ചുള്ള ജ്ഞാനത്തോടെ പരമപുരുഷനിൽ വിലയം പ്രാപിക്കേണ്ടതുണ്ട്. തടയപ്പെട്ട ആകാശത്തിൽ നിന്നും സ്വതന്ത്രനായി അദ്ദേഹം ആത്മീയ ആകാശത്തിലേക്ക് ഉയരേണ്ടതാണ്. ഇതാണ് നാരദർ പറഞ്ഞു കൊടുക്കുന്നത്. ധൃതരാഷ്ട്ര ശുദ്ധ വ്യക്തിത്വത്തെ, അതായത് ശുദ്ധ സത്വഗുണത്തിൽ ഉള്ള ബുദ്ധിയുമായി സംയോജിപ്പിച്ച ശേഷം ജീവസത്ത എന്ന നിലയിൽ പരബ്രഹ്മവുമായുള്ള തന്റെ ഗുണപരമായ ഐക്യത്തെക്കുറിച്ചുള്ള ജ്ഞാനത്തോടെ ഇപ്പൊ വിദുരരിൽ നിന്നും മറ്റ് ജ്ഞാനികളിൽ നിന്നും ജ്ഞാനം കൈവശപ്പെടുത്തി അപ്പൊ പരബ്രഹ്മവുമായുള്ള തന്റെ ഗുണപരമായ ഐക്യത്തെക്കുറിച്ചുള്ള ആ ജ്ഞാനം ലഭിച്ചതോടെ പരമപുരുഷനിൽ വിലയം പ്രാപിക്കേണ്ടതുണ്ട്. തടയപ്പെട്ട ആകാശത്തിൽ നിന്നും സ്വതന്ത്രനായി അദ്ദേഹം എവിടേക്ക് പോകും? ആത്മീയ ആകാശത്തിലേക്ക് ഉയരേണ്ടതാണ്. ഭാവാർത്ഥം: ഭൗതിക ലോകത്തെ അടക്കി ഭരിക്കാനുള്ള ആഗ്രഹത്താലും പരമപുരുഷ ഭഗവാനുമായുള്ള നിസ്സഹകരണത്താലും ജീവസത്ത മഹത്തത്വം എന്നറിയപ്പെടുന്ന ഭൗതിക ലോകത്തിന്റെ ആകത്തുകയുമായി സമ്പർക്കത്തിലാകുന്നു. ആ മഹത്തത്വത്തിൽ നിന്നും ഭൗതിക ലോകവുമായുള്ള അവന്റെ മിഥ്യയായ താതാത്മ്യവും ഒപ്പം ഭൗതിക ബുദ്ധിയും മനസ്സും ഇന്ദ്രിയങ്ങളും വികസിക്കുന്നു. അപ്പൊ ആ മഹത്തത്വത്തിൽ നിന്ന് ഒരു മോചനം ലഭിക്കുകയാണ്. ഭൗതിക ലോകവുമായുള്ള അവന്റെ മിഥ്യയായ താതാത്മ്യം ഒപ്പം ഭൗതിക ബുദ്ധിയും മനസ്സും ഇന്ദ്രിയങ്ങളും ഒന്ന് വികസിക്കും. ഇവയെല്ലാം ജീവസത്തയുടെ പരിശുദ്ധ ആത്മീയ വ്യക്തിത്വത്തെ ആച്ഛാദനം ചെയ്യുന്നു. യോഗ പ്രക്രിയയാൽ എപ്പോൾ ഒരുവൻ തന്റെ ശുദ്ധ വ്യക്തിത്വത്തെ ആത്മസാക്ഷാത്കാരത്തിലൂടെ ഗ്രഹിക്കുന്നുവോ അപ്പോൾ 5 സ്ഥൂല ഘടകങ്ങളെയും സൂക്ഷ്മ ഘടകങ്ങളായ, ഏതാണ് 5 സ്ഥൂല ഘടകം? ഭൂമി, അഗ്നി, ജലം. ഭൂമി, അഗ്നി, ജലം, ആകാശം. ഭൂമി, അഗ്നി, ജലം, ആകാശം, വായു.
വായു. വായു. അതാണ് 5 സ്ഥൂല ഘടകങ്ങൾ. പിന്നെ സൂക്ഷ്മ ഘടകങ്ങളായ മനോബുദ്ധികളെയും വീണ്ടും മഹത്തത്വവുമായി സംയോജിപ്പിച്ചു. അവന്റെ യഥാർത്ഥ അവസ്ഥയിലേക്ക് മടങ്ങണം. അപ്രകാരം മഹത്തത്വത്തിന്റെ മുഷ്ടിബന്ധനത്തിൽ നിന്ന് സ്വതന്ത്രനായ ശേഷം അവൻ പരമാത്മാവിന്റെ അസ്തിത്വത്തിൽ വിലയം പ്രാപിക്കണം. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ ഗുണപരമായി താൻ പരമാത്മാവിൽ നിന്ന് അഭിന്നനാണെന്ന് ഉണർന്ന് അപ്രകാരം തന്റെ പരിശുദ്ധ വ്യക്തിത്വവുമായി സംയോജിപ്പിച്ച ബുദ്ധിയാൽ ഭൗതിക ആകാശത്തെ മറികടക്കുകയും ഭഗവാന്റെ അതീന്ദ്രിയ പ്രേമയുധ സേവനത്തിൽ നിരതനായി തീരുകയും ചെയ്യുന്നു. അപ്പോഴാണ് ആത്മീയ ആകാശത്തിലേക്ക് എത്തുക. ആത്മീയ വ്യക്തിത്വത്തിന്റെ പരമപരിപൂർണമായ വികാസമാണിത്. വിദുരരുടെയും ഭഗവാന്റെയും കൃപയാൽ ധൃതരാഷ്ട്രർ ഇപ്പോൾ ആ ഭൗതികതയിൽ നിന്ന് വിടുതൽ വാങ്ങിച്ചു ആത്മീയതയിലേക്ക് ആ അവസ്ഥയെ പ്രാപിച്ചു. വിദുരരുമായുള്ള വ്യക്തിപരമായ സമ്പർക്കത്തിന്റെ രൂപത്തിൽ ധൃതരാഷ്ട്രർ ഭഗവാന്റെ കൃപയ്ക്ക് പാത്രമായി. ഒരു ഭക്തന്റെ ആഗ്രഹ നിമിത്തം ധൃതരാഷ്ട്ര ഭഗവാനുമായിട്ട് ആ ഭഗവാന്റെ കൃപയ്ക്ക് പാത്രമായി എന്ന് മാത്രമല്ല, വിദുരരുടെ നിർദ്ദേശങ്ങളെ അദ്ദേഹം യഥാർത്ഥത്തിൽ പരിശീലിച്ചപ്പോൾ പരമമായ പരിപൂർണ അവസ്ഥയെ പ്രാപ്തമാക്കാൻ ഭഗവാൻ അദ്ദേഹത്തെ സഹായിക്കുകയും ചെയ്തു. അതാണ് പറയുന്നത്, നമ്മൾ ഒരു പടി മുന്നിലേക്ക് നടന്നാൽ ഭഗവാൻ 10 അടി നമ്മുടെ നേരേക്ക് വന്ന് നമ്മളെ സഹായിക്കും. ഒരു ശുദ്ധ ഭഗവത് ഭക്തൻ ഭൗതിക ആകാശത്തിലെ ഒരു ലോകത്തിലും ജീവിക്കുന്നില്ല. ഭൗതിക ഘടകങ്ങളുമായുള്ള സമ്പർക്കവും അദ്ദേഹത്തിന് അനുഭവപ്പെടുന്നില്ല. ഭഗവാനുമായി അനന്യമായ താല്പര്യത്താൽ ആത്മീയ തരംഗത്താൽ പൂരിതമാകയാൽ അദ്ദേഹത്തിന് ഭൗതിക ശരീരം എന്നൊന്ന് നിലനിൽക്കുന്നില്ല. അപ്രകാരം അദ്ദേഹം മഹത് തത്വം എന്ന ആകെത്തുകയുടെ സർവവിധ മാലിന്യങ്ങളിൽ നിന്നും ശാശ്വതമായി സ്വതന്ത്രനാകുന്നു. ആ മഹത്തത്വത്തിൽ നിന്ന് സ്വതന്ത്രനാകുന്നു. അദ്ദേഹം എപ്പോഴും ആത്മീയ ആകാശത്തിലാകുന്നു. അപ്പൊ ശുദ്ധഭക്തനായി തീർന്നു. തന്റെ ഭക്തിയുത സേവനത്തിന്റെ പ്രഭാവത്താൽ 7 വിധ ഭൗതിക ആവരണങ്ങളെ അതിക്രമിക്കാൻ അത് പ്രാപ്തമാകുന്നു. ബദ്ധാത്മാക്കൾ ഈ ആവരണങ്ങൾക്കുള്ളിലും അതേസമയം മുക്താത്മാക്കൾ ഈ ആവരണത്തിന് അപ്പുറവും അതിവിദൂരതയിലാണ്. വിദൂരതയിലാണ്. ഹരേ കൃഷ്ണ. ഒരു മിനിറ്റ് കേട്ടോ മാതാജി, ഒരു അത്യാവശ്യ കോൾ വരുന്നുണ്ട്. ഒരു മിനിറ്റ്. ശ്ലോകം 56. ഹരേ കൃഷ്ണ. ശ്ലോകം 56. ഓം നമോ ഭഗവതേ വാസുദേവായ. ദുസ്സമായ ഗുണാദോർക്കോ നരുദ്ധകരണാശയ നിവർത്തിതാഖിലഹാര ആസ്തേ സാണുരിവാചല തസ്യാന്തരായോ മൈവാഭൂ സന്യസ്താഖില കർമ്മണ. ഹരേ കൃഷ്ണ. ദുസ്ത നശിപ്പിക്കപ്പെടുകയാൽ മായാഗുണ ഫലങ്ങൾ നിരുദ്ധ യോജിക്കപ്പെട്ട കരണ ആശയങ്ങളും മനസ്സും നിവർത്തിത നിലച്ചു അഖില ആഹാര ഇന്ദ്രിയങ്ങൾക്കായുള്ള ആഹാരം ആസ്തേ ആസനസ്ഥനാകുന്നു. സ്ഥാണു ഇവ പോലെ അചലഹ തസ്യ അന്തരായ മാ ഏവ
ഒരിക്കലും അതുപോലെയല്ല. ഒരിക്കലും അതുപോലെയല്ല. അബുഹു ഭവിക്കുക, സന്യസ്ത പരിത്യജിച്ചു പരിത്യജിച്ചോ, അഖില എല്ലാവിധ എല്ലാവിധ കർമ്മണഃ ഭൗതിക ഭൗതിക കർത്തവ്യങ്ങൾ. വിവർത്തനം ഭാവാർത്ഥം ശ്രീലപ്രഭാത് ജയ് ശ്രീലപ്രഭാത്. ബാഹ്യമായി പോലും എല്ലാ ഇന്ദ്രിയ പ്രവർത്തനങ്ങളെയും അദ്ദേഹം നിരോധിച്ചു. പെട്ടെന്ന് അദ്ദേഹത്തിന് ജ്ഞാനം കിട്ടിയതോടുകൂടി ബാഹ്യമായി പോലും എല്ലാ ഇന്ദ്രിയ പ്രവർത്തനങ്ങളെയും അദ്ദേഹം നിരോധിക്കുകയും ഭൗതിക പ്രകൃതി ഗുണങ്ങളാൽ സ്വാധീനിക്കപ്പെടുന്ന ഇന്ദ്രിയങ്ങളുടെ പരസ്പര വ്യവഹാരങ്ങളാൽ ബാധിക്കപ്പെടാതിരിക്കുകയും വേണം. എല്ലാ ഭൗതിക കർത്തവ്യങ്ങളെയും പരിത്യജിച്ച ശേഷം അദ്ദേഹം തൻ്റെ മാർഗത്തിലെ എല്ലാ പ്രതിബന്ധങ്ങൾക്കും അപ്പുറം അചഞ്ചലനായി നിലകൊള്ളണം. ഭാവാർത്ഥം: യോഗ പ്രക്രിയയിൽ സർവവിധ ഭൗതിക പ്രതികരണങ്ങളെയും നിഷേധിക്കുന്ന അവസ്ഥയെ ധൃതരാഷ്ട്രർ പ്രാപിച്ചിരുന്നു. അദ്ദേഹം യോഗ പ്രക്രിയ, അതായത് വിദുരരുടെ സത്സംഗം മൂലം യോഗ പ്രക്രിയയാൽ സർവവിധ ഭൗതിക പ്രതികരണങ്ങളെയും നിഷേധിക്കുന്ന അവസ്ഥയെ വൈരാഗ്യ അവസ്ഥയിലായി ധൃതരാഷ്ട്രർ പ്രാപിച്ചിരുന്നു. ഭൗതിക വിഷയങ്ങളെ ആസ്വദിക്കാനുള്ള ക്ഷീണമായ ആഗ്രഹങ്ങളിലേക്ക് ഭൗതിക പ്രകൃതി ഗുണങ്ങളുടെ പ്രഭാവം തൻ്റെ ഇരയെ വലിച്ചടിപ്പിക്കുന്നു. അങ്ങനെയാണ് നമ്മളൊക്കെ ഈ ത്രിഗുണങ്ങളിൽ ബന്ധനസ്ഥനാവുന്നത്. എന്നാൽ അത്തരം മിഥ്യാ സുഖാസ്വാദനത്തിൽ നിന്നും രക്ഷ നേടാൻ എന്ത് ചെയ്യണം? യോഗ പ്രക്രിയ മുഖേന ഒരുവന് സാധ്യമാകുന്നു. ഭഗവാനെ ശരണാഗതി പ്രാപിച്ച് ആ യോഗ പ്രക്രിയയിലൂടെ അതിൽ നിന്നെല്ലാം ബന്ധനത്തിൽ നിന്ന് വിടുതൽ കിട്ടുവാനായിട്ട് സാധ്യമാകുന്നു. ഓരോ ഇന്ദ്രിയങ്ങളും അതിൻ്റെതായ ആഹാരം അന്വേഷിക്കുന്നതിൽ സദാ നിരതമായിരിക്കുന്നു. അപ്പൊ ഇന്ദ്രിയങ്ങളെ എവിടേക്ക് ആക്കണം? ഭഗവാനിലേക്ക് നേർക്കാക്കണം. അപ്രകാരം ബദ്ധാത്മാവ് നാനാവശത്തു നിന്ന് ആക്രമിക്കപ്പെടുകയും ഏതെങ്കിലും ഒരു അനുഷ്ഠാനത്തിൽ ഉറച്ചു നിൽക്കാനുള്ള യാതൊരു അവസരവും ഇല്ലാതെ പോവുകയും ചെയ്യുന്നു. കൊട്ടാരത്തിലേക്ക് തിരികെ കൊണ്ടുവരാൻ പരിശ്രമിച്ച വലിയച്ഛനെ ശല്യപ്പെടുത്തരുതെന്ന് നാരദർ യുധിഷ്ഠിര മഹാരാജാവിന് ഉപദേശിച്ചു. ആളിപ്പോ വളരെ ഇതായി തീർന്നു, വൈരാഗ്യമായി തീർന്നു. ഇനി ഒരിക്കലും അദ്ദേഹത്തെ ശല്യപ്പെടുത്തരുതെന്ന് നാരദർ യുധിഷ്ഠിര മഹാരാജാവിന് ഉപദേശിച്ചു. അദ്ദേഹം ഇപ്പോൾ ഭൗതികമായ എല്ലാ വിഷയങ്ങളുടെയും ആകർഷണത്തിന് അതീതനാണ്. അദ്ദേഹം അതീന്ദ്രനായി തീർന്നു. ഭൗതിക പ്രകൃതിയുടെ ഗുണങ്ങൾക്ക് അവയുടേതായ വിഭിന്ന പ്രവർത്തന രീതികളുണ്ട്. എന്നാൽ ഭൗതിക ഗുണങ്ങൾക്ക് ഉപരിയായി നിരപേക്ഷമായ ഒരു ആത്മീയ ഗുണമുണ്ട്. നിർഗുണ എന്നാൽ പ്രത്യാഘാതങ്ങൾ ഇല്ലാത്തത് എന്ന് അർത്ഥമാകുന്നു. ആത്മീയ ഗുണവും അതിൻ്റെ ഫലവും അനന്യമാണ്. ആകയാൽ ആത്മീയ ഗുണത്തെ അതിൻ്റെ ഭൗതിക പ്രതിരൂപത്തിൽ നിന്ന് വേർതിരിച്ചറിയുവാൻ നിർഗുണ എന്ന പദം ഉപയോഗിക്കുന്നു. ഭൗതിക ഗുണങ്ങളുടെ പൂർണ്ണമായ നിരോധനത്തിന് ശേഷം ഒരുവൻ ആത്മീയ മണ്ഡലത്തിലേക്ക് പ്രവേശനം അനുവദിക്കപ്പെടുന്നു. അപ്പൊ ഭൗതികത്തിന്റെ നേരെ ഓപ്പോസിറ്റാണ് ആത്മീയ മണ്ഡലം. അപ്രകാരം ആത്മീയ ഗുണത്താൽ പ്രേരിതമായ പ്രവൃത്തിയെ ഭക്തി അഥവാ ഭക്തിയുത സേവനം എന്ന് വിശേഷിപ്പിക്കുന്നു. ഇപ്പൊ നമ്മളൊക്കെ കൃഷ്ണ ഭക്തരാണെന്ന് പറയാനായിട്ടുള്ളതായ നമ്മള് ഇല്ല. അതായത് എല്ലാത്തിൽ നിന്നും വൈരാഗ്യം നേടിക്കഴിഞ്ഞവർക്ക് മാത്രമേ ഭക്തൻ എന്ന് പറയാൻ പറ്റുള്ളൂ. ഭക്തി അഥവാ ഭക്തിയുത സേവനം എന്ന് വിശേഷിപ്പിക്കുന്നു. ആകയാൽ ഭക്തി എന്നത് നിരപേക്ഷനായ പരമപുരുഷനുമായുള്ള പ്രത്യക്ഷ സമ്പർക്കത്താൽ പ്രാപ്തമാക്കുന്ന നിർഗുണമായ നിലയാകുന്നു. അങ്ങനെ നിർഗുണം, യാതൊന്നിലും ബന്ധനസ്ഥനാകാതെ ഭൗതികതയിലൊന്നും അതിലൊന്നും കെട്ടുപാടുകളിൽ നിന്ന് മുക്തി നേടിയ ആളാണ് ഭക്തി അഥവാ ഭക്തിയുത സേവനം. ഭഗവാനില് ആ ഭക്തി നിരപേക്ഷനായ പരമപുരുഷനുമായുള്ള പ്രത്യക്ഷ സമ്പർക്കത്താൽ പ്രാപ്തമാക്കുന്ന നിർഗുണമായ നിലയാകുന്നു. ശ്ലോകം 57. സഭ അദ്യതനാജൻ പരദ പഞ്ചമേ അഹനി കളേവരം ഹാസ്യതി സ്വം തച്ച ഭസ്മീ ഭവിഷ്യതി. സ അദ്ദേഹം മിക്കവാറും അദ്യ ഇന്ന് തനാത് നിന്നും രാജൻ രാവേ പരദഃ പഞ്ചമേ അഞ്ചാമത്തെ അഹനി ദിവസം കളേവരം
ഹാസ്യതി ഉപേക്ഷിക്കും. ഉപേക്ഷിക്കും. ഇന്നേക്ക് 5-ാം ദിവസം അദ്ദേഹം തന്റെ ശരീരം വരെ ഉപേക്ഷിക്കാൻ തയ്യാറായിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ സ്വന്തം. അദ്ദേഹത്തിന്റെ സ്വന്തം. തത്ത് ഭസ്മി ഭസ്മം ഭവിഷ്യതി ആയിത്തീരും. സ്വന്തം എന്താണ് അയോഗ സിദ്ധിയാല് അദ്ദേഹം സ്വന്തം ശരീരം വെടിഞ്ഞ് ഭസ്മമായി തീരും. അല്ലയോ രാജാവേ, മിക്കവാറും ഇന്നേക്ക് 5-ാം ദിവസം അദ്ദേഹം ദേഹം ഉപേക്ഷിക്കും. നാരദർക്ക് അതൊക്കെ മുൻകൂട്ടി അറിയാൻ സാധിക്കും. അനന്തരം അദ്ദേഹത്തിന്റെ ശരീരം ഭസ്മമായി തീരും. അപ്പൊ അതിൽ നിന്ന് തന്നെ എന്ത് മനസ്സിലാക്കാം? ചിത കൂട്ടിയിട്ടാണ് അദ്ദേഹം ദേഹം ഉപേക്ഷിക്കുന്നത് എന്ന്. അപ്പൊ അദ്ദേഹത്തിന്റെ ശരീരം ഭസ്മമായി തീരും. ഭാവാർത്ഥം: നാരദമുനിയുടെ പ്രവചനം മഹാരാജാവ് യുധിഷ്ഠിരനെ അദ്ദേഹത്തിന്റെ വലിയച്ഛന്റെ വാസസ്ഥലത്തേക്ക് പോകുന്നതിൽ നിന്നും വിലക്കി. എന്നാൽ സ്വന്തം യോഗശക്തിയാൽ ദേഹം വെടിഞ്ഞ ശേഷം പോലും ധൃതരാഷ്ട്രർക്ക് സംസ്കാര കർമ്മത്തിന്റെ ആവശ്യമുണ്ടായിരുന്നില്ല. അപ്പൊ ശുദ്ധഭക്തനായിത്തീർന്നു. അപ്പൊ അദ്ദേഹം തന്നെ വെടിഞ്ഞു, പിന്നെ ഭസ്മമായി തീർന്നു. അപ്പൊ പിന്നെ അതിന്റെ സംസ്കാര കർമ്മത്തിന്റെ ഒന്നും ആവശ്യമുണ്ടായിരുന്നില്ല. അദ്ദേഹത്തിന്റെ ശരീരം താനെ എരിഞ്ഞ് ഭസ്മമാകുമെന്ന് നാരദമുനി സൂചിപ്പിച്ചു. യോഗ പ്രക്രിയയുടെ പരിപൂർണത എന്നത് അത്തരം യോഗശക്തിയാൽ പ്രാപ്തമാകുന്നു. ഒരു യോഗിക്ക് സ്വയം തിരഞ്ഞെടുക്കുന്ന സമയത്ത് ശരീരം ഉപേക്ഷിക്കാനും വർത്തമാന ഭൗതിക ശരീരത്തെ സ്വസൃഷ്ടിതമായ അഗ്നിയാൽ ഭസ്മീകരിച്ച് താൻ ആഗ്രഹിക്കുന്ന ഏത് ലോകവും പ്രാപ്തമാക്കാനും കഴിയുന്നു. ഒരു യോഗിക്ക് സ്വയം തിരഞ്ഞെടുക്കുന്ന സമയത്ത് ശരീരം ഉപേക്ഷിക്കാൻ, അതിന് ഉദാഹരണം ആരായിരുന്നു? ഭീഷ്മർക്ക് സ്വയം അദ്ദേഹം ആഗ്രഹിക്കുന്ന സമയത്ത് ശരീരം ഉപേക്ഷിക്കാനായിട്ടുള്ള ഒരു വരം അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു. ഇവിടെ വർത്തമാന ഭൗതിക ശരീരത്തെ സ്വസൃഷ്ടിതമായുള്ള സ്വന്തം അഗ്നി ഉണ്ടാക്കി ആ അഗ്നിയാൽ ഭസ്മീകരിച്ച് താൻ ആഗ്രഹിക്കുന്ന ഏത് ലോകം പ്രാപ്തമാക്കാനും ധൃതരാഷ്ട്രർക്കും കഴിയുന്നു. ശ്ലോകം 58. ദഹ്യമാനേ അഗ്നിബർദേഹേ പത്യോ പത്നി സഹോഡജേ ബഹിസ്ഥിത പതിം സാധി തമഗ്നിമനുവേശ്യതി. ദഹ്യമാനേ ഇരിക്കുന്ന വേളയിൽ അഗ്നിഭി അഗ്നിയാൽ ദേഹേ ശരീരം ഭർത്താവിന്റെ അഗ്നി സഹ ഉടജേ ശാലയോടൊപ്പം ബഹി പതിം അവനെ സാധി സ്ത്രീ തം അഗ്നിം അവനുവേശ്യതി. അതീവ ശ്രദ്ധയോടെ പ്രവേശിക്കും. അപ്പൊ നാരദ മഹർഷിക്ക് എല്ലാം മുൻകൂട്ടി കാണാൻ സാധിക്കുന്നുണ്ട്. അതെല്ലാം യുധിഷ്ഠിരനോട് പറഞ്ഞു കൊടുക്കുകയാണ് ചെയ്യണത്. യോഗശക്തിയാൽ ഉണ്ടായ അഗ്നിയിൽ തന്റെ പർണശാലയോടൊപ്പം എരിഞ്ഞടങ്ങുന്ന ഭർത്താവിനെ ആശ്രമത്തിന് പുറത്തു നിന്ന് വീക്ഷിക്കുന്ന സാധ്യയായ പത്നി അതീവ അഗ്നിയിൽ പ്രവേശിക്കും. അതേ അഗ്നിയില് പ്രവേശിക്കും. അപ്പൊ 5 ദിവസങ്ങൾക്കകം ധൃതരാഷ്ട്ര അഗ്നിയിൽ പ്രവേശിക്കും. അതുപോലെ അതിനുശേഷം ഭാര്യയും അഗ്നിയിൽ പ്രവേശിക്കും. ഗാന്ധാരി ആദർശ യോഗ്യയായ ഒരു പതിവ്രതയായിരുന്നു. സ്വഭർത്താവിന്റെ ജീവിത പങ്കാളിയായിരുന്നു. ആകയാൽ തന്റെ ഭർത്താവ് യോഗ അഗ്നിയിൽ ഇലകൾ മേഞ്ഞ തന്റെ പർണശാലയോടൊപ്പം ദഹിക്കുന്ന കണ്ടപ്പോൾ അവർ ഹതാശയായി. തന്റെ 100 പുത്രന്മാരും നഷ്ടപ്പെട്ട ശേഷം കൊട്ടാരം ഉപേക്ഷിച്ച് അവർ വനത്തിൽ വെച്ച് ഏറ്റവും പ്രിയതമനായ സ്വന്തം ഭർത്താവ് അഗ്നിക്കിരയാകുന്നതും കണ്ടു. ഇപ്പോൾ ശരിക്കും ഏകയാണെന്ന് തോന്നുകയാൽ ഭർത്താവ് എരിഞ്ഞടങ്ങുന്ന അതേ അഗ്നിയിൽ പ്രവേശിക്കുകയും അദ്ദേഹത്തെ മരണത്തിൽ അനുഗമിക്കുകയും ചെയ്തു. ഇപ്രകാരം ഒരു സാധ്വിയായ പത്നി തന്റെ ഭർത്താവിന്റെ ചിതയിൽ പ്രവേശിക്കുന്നതിനെ എന്തെന്ന് പറയും? സതി അനുഷ്ഠാനം എന്ന് വിശേഷിപ്പിക്കുന്നു. പണ്ടേ ഉണ്ടായിരുന്ന രാജാ റാംമോഹൻ റോയാണ് സതി അനുഷ്ഠാനം നിർത്തലാക്കാൻ ശ്രമിച്ചത്. ഈ പ്രവൃത്തി ഒരു സ്ത്രീക്ക് ഏറ്റവും ഉത്തമമായി കരുതപ്പെടുന്നു. സമ്മതമില്ലാത്ത സ്ത്രീജനങ്ങളെ പോലും ഈ ചടങ്ങിന് നിർബന്ധിക്കാൻ പിൽക്കാലത്ത് സതി അനുഷ്ഠാനം അത്യന്തം നിന്ദ്യമായ ഒരു കുറ്റകൃത്യമായി തീർന്നു.
പലർക്കും അതിൽ താല്പര്യമില്ലാത്തവരെ ബലമായി പിടിച്ച് തീയിലിടൽ തുടങ്ങിയപ്പോഴാണ് അത് ഉം, ഇതൊരു അത്യന്തം നിന്ദ്യമായ കുറ്റകൃത്യമായി തീർന്നു. പൂർവകാലങ്ങളിൽ ഗാന്ധാരിയും മറ്റുള്ളവരും നിർവഹിച്ചതുപോലെ അത്രത്തോളം പവിത്രതയോടെയാണ് സതി അനുവർത്തിക്കാൻ ഈ അധപ്പതിച്ച യുഗത്തിൽ ഒരു സ്ത്രീക്കും സാധ്യമല്ല. ഗാന്ധാരിയെ പോലുള്ള സാധ്വിയായ ഒരു പത്നിക്ക് തന്റെ ഭർത്താവിന്റെ വിയോഗം യഥാർത്ഥ അഗ്നിയേക്കാൾ അധികതരമായി പൊള്ളലേൽപ്പിക്കുന്നതായി അനുഭവപ്പെടും. അത്തരം ഒരു സ്ത്രീക്ക് സ്വമേധയ സതി അനുഷ്ഠിക്കാം. അവിടെ ആരുടെയും അന്യായമായ നിർബന്ധമില്ല. ഈ ആചാരം വെറും ഔപചാരികമായി തീരുകയും ഈ തത്വം പിന്തുടരുന്നതിന് സ്ത്രീജനങ്ങളുടെ മേൽ സമ്മർദ്ദം ചെലുത്തപ്പെടുകയും ചെയ്തപ്പോൾ അത് യഥാർത്ഥത്തിൽ കുറ്റകൃത്യമായി തീർന്നു. ആകയാൽ ആ അനുഷ്ഠാനം രാജ്യത്തിന്റെ നിയമത്താൽ പിന്നീട് നിർത്തലാക്കപ്പെട്ടു. നാരദമുനിയുടെ പ്രവചനം മഹാരാജാവ് യുധിഷ്ഠിരനെ അദ്ദേഹത്തിന്റെ വിധവയായ വല്യമ്മയുടെ അടുക്കൽ പോകുന്നതിൽ നിന്നും വിലക്കി. ഇതൊക്കെ പറഞ്ഞുകൊണ്ട് വരാൻ പോകുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞ് നാരദമുനി യുധിഷ്ഠിരനെ അവിടേക്ക് പോണ്ട, അവരെന്താണോ അവരുടെ മനോഗതം അതനുസരിച്ച് ചെയ്യട്ടെ, അവർക്ക് ഈ ലോകത്തിൽ നിന്ന് ഭഗവാന്റെ ലോകത്തിലേക്ക് എത്തണം എന്നൊക്കെ പറഞ്ഞ് വലിയമ്മയുടെ അടുക്കൽ പോകുന്നതിൽ നിന്നും യുധിഷ്ഠിരനെ വിലക്കി. ശ്ലോകം 59. വിദുരസ്തു തദാശ്ചര്യം നിശാമ്യ ഗുരുനന്ദന ഹർഷശോകയുധസ്തസ്മാത് ഗന്ധാ തീർത്ഥാന്യശേവക. വിദുരഃ തത് സംഭവം ആശ്ചര്യം നിശാമ്യ കണ്ട് ഗുരുനന്ദന ഗുരുവംശനന്ദന ഹർഷ ശോക യുദ്ധഃ ബാധിതനായി തസ്മാത് ഗന്ധ ദൂരെ പോകും തീർത്ഥ സ്ഥലങ്ങളിലേക്ക് നിഷേവക സന്തോഷത്താലും സന്താപത്താലും ബാധിതനായ വിദുരർ പിന്നീട് പവിത്രമായ തീർത്ഥാടന സ്ഥലങ്ങളിലേക്കും യാത്രയാകും. അദ്ദേഹവും തിരിച്ചിങ്ങോട്ട് വരില്ല. അപ്പൊ യുധിഷ്ഠിരനോട് പറയാണ്, അവര് 3 പേരെയും അന്വേഷിക്കണ്ട, അദ്ദേഹവും തിരിച്ചു വരില്ല. എന്താണ്, ധൃതരാഷ്ട്രവും ഗാന്ധാരിയും അഗ്നിയിൽ പോകും. അത് കഴിഞ്ഞ് വിദുരര് പിന്നീട് പവിത്രമായ തീർത്ഥാടന സ്ഥലങ്ങളിലേക്ക് യാത്രയാകും. ഭാവാർത്ഥം ആര് വായിക്കും? പ്രഭുവിന്റെ ബുക്ക് ഉണ്ടാ? പ്രഭു. പൂർവ്വജീവിതത്തിൽ ഭൗതികതയോട് ഗാഠ ആസക്തി ഉണ്ടായിരുന്ന തന്റെ ഭ്രാതാവ് ധൃതരാഷ്ട്രന്റെ ഒരു മുക്തനായ യോഗിയായുള്ള വിശിഷ്ടമായ ദേഹത്യാഗം ദർശിച്ച് വിദുരർ ആശ്ചര്യഭരിതനായി. ജീവിതത്തിന്റെ അഭികാമ്യമായ ലക്ഷ്യത്തെ അദ്ദേഹത്തിന്റെ ഭ്രാതാവ് പ്രാപ്തമാക്കിയത് തീർച്ചയായും വിദുരരുടെ സംസർഗം മുഖേന മാത്രമായിരുന്നു. ആകയാൽ അതേക്കുറിച്ച് അറിയുക വിദുരർക്ക് ആശ്ചര്യജനകമായിരുന്നു. എന്നാൽ സ്വഭ്രാതാവിനെ ഒരു ശുദ്ധഭക്തനാക്കി മാറ്റുവാൻ കഴിയാത്തതിനാൽ അദ്ദേഹത്തിന് വിഷമമുണ്ടായിരുന്നു. ഭഗവത് ഭക്തനായ പാണ്ഡവരോട് ധൃതരാഷ്ട്ര ശത്രുതാ മനോഭാവം മെച്ചപ്പെടുത്തുന്ന വിദുരർ അപകാരം ചെയ്തില്ല. ഭഗവത് പാതാര ബിന്ദങ്ങളിൽ പ്രവർത്തിക്കുന്ന അപരാധത്തേക്കാൾ അത്യന്തം ആപത്കരമാണ് ഭഗവത് ഭക്തരുടെ തിരുവടിയിൽ ചെയ്യുന്ന അപരാധം. ഭഗവാന്റെ തിരുവടികളിൽ ചെയ്യുന്ന അപരാധത്തിന് ഭഗവാൻ എളുപ്പത്തിൽ മാപ്പ് നൽകുന്നു. എന്നാൽ ഒരു ഭക്തന്റെ പാദങ്ങളിൽ ചെയ്യുന്ന അപരാധത്തെ ഭഗവാൻ ഒരിക്കലും പൊറുക്കുന്നില്ല. ജീവിതം അത്യന്തം ഭൗതികതാ സമ്പൂർണമായ സ്വഭ്രാതാ ധൃതരാഷ്ട്രരോട് കരുണ ചൊരിയുന്നതിൽ നിശ്ചയമായും വിദുരർ അതീവ ഉദാരമതിയായിരുന്നു. എന്നാൽ അത്യന്തികമായി അവണ്ണമുള്ള കൃപയുടെ ഫലം തീർച്ചയായും പരമപുരുഷ ഭഗവാന്റെ ഇച്ഛയെ ആശ്രയിച്ചിരിക്കുന്നു. ആകയാൽ വർത്തമാന ജീവിതത്തിൽ ധൃതരാഷ്ട്രർ മോക്ഷം മാത്രം പ്രാപ്തമാക്കി അത്തരം നിരവധി മുക്താവസ്ഥയുള്ള ജീവിതങ്ങൾക്ക് ശേഷം ഒരു ഭക്തിയുത സേവനത്തിന്റെ നില പ്രാപ്തമാക്കാൻ കഴിയും. സഹോദരന്റെയും സഹോദര പത്നിയുടെയും മരണത്താൽ വിദുരർക്ക് തീർച്ചയായും അത്യധികം മനോവ്യഥയുണ്ടായി. ആ പരിവേദന ശമിപ്പിക്കാനുള്ള ഏക മാർഗം തീർത്ഥയാത്രയ്ക്ക് പോവുകയായിരുന്നു. അങ്ങനെ തൻ്റെ അവശേഷിക്കുന്ന പിതൃ സഹോദരനെ തിരിച്ചു പിടിക്കാൻ മഹാരാജാ യുധിഷ്ഠിരൻ യാതൊരു അവസരവും ഉണ്ടായിരുന്നില്ല. ഹരേ കൃഷ്ണ മാതാജി. താങ്ക് യു പ്രഭു. ഹരേ കൃഷ്ണ. അതായത് പൂർവ്വജീവിതത്തില്
ഗാഢ ആസക്തി ഉണ്ടായിരുന്ന തന്റെ ഭ്രാതാവ് ധൃതരാഷ്ട്രരുടെ ഒരു മുക്തനായ യോഗിയുമായുള്ള വിശിഷ്ടമായ ദേഹത്യാഗം ദർശിച്ച് വിദുരർ ഭരിതനായി തീർന്നു. വിദുരർക്ക് അത് ഭയങ്കര ആശ്ചര്യമായി തീർന്നു. ഇത്ര വേഗം അദ്ദേഹം എല്ലാത്തിൽ നിന്നും മുക്തനായി തീർന്നത് കണ്ടിട്ട്. ജീവിതത്തിന്റെ അഭികാമ്യമായ ലക്ഷ്യത്തെ അദ്ദേഹത്തിന്റെ ഭ്രാതാവ് പ്രാപ്തമാക്കിയത് തീർച്ചയായും ആരുടെ സംസർഗം കൊണ്ടാണ്? വിദുരരുടെ സംസർഗം മുഖേന മാത്രമായിരുന്നു. അപ്പൊ വിദുരർക്ക് ഹർഷജനകമായിരുന്നു. എന്നാൽ സ്വഭ്രാതാവിനെ ഒരു ശുദ്ധഭക്തനായി മാറ്റുവാൻ കഴിയാത്തതിനാൽ അദ്ദേഹത്തിന് വിഷമമുണ്ടായിരുന്നു. ജീവിക്കുന്ന സമയത്ത് ഒരു ശുദ്ധഭക്തനായിട്ട് മാറ്റാൻ സാധിച്ചില്ലല്ലോ എന്നുള്ള ഒരു വിഷമമുണ്ടായിരുന്നു. ഭഗവത് ഭക്തരായ പാണ്ഡവരോട് ധൃതരാഷ്ട്രർ എപ്പോഴും ശത്രുതാ മനോഭാവം വെച്ച് പുലർത്തിയതിന് വിദുരർ അപ്രകാരം ചെയ്തതുമുണ്ടായില്ല. ഭഗവത് പാദാരവിന്ദങ്ങളിൽ പ്രവർത്തിക്കുന്ന അപരാധത്തേക്കാൾ അത്യന്തം ആപത്കരമാണ് ഭഗവത് ഭക്തരുടെ, അതായത് യുധിഷ്ഠിരനൊക്കെ ഭഗവത് ഭക്തനായിരുന്നു. അദ്ദേഹത്തിന്റെ തിരുവടികളിൽ ചെയ്യുന്ന അപരാധം, ഇപ്പൊ ഭക്തനോട് അപരാധം ചെയ്താല് ഭഗവാൻ ഒരിക്കലും ക്ഷമിക്കില്ല. ഭഗവാന്റെ തിരുവടികളിൽ ചെയ്യുന്ന അപരാധത്തിന് ഭഗവാൻ എളുപ്പത്തിൽ മാപ്പ് കൊടുക്കുന്നു. എന്നാൽ ഒരു ഭക്തന്റെ പാദങ്ങളിൽ ചെയ്യുന്ന അപരാധത്തെ ഭഗവാൻ ഒരിക്കലും പൊറുക്കില്ല. പൂർവ്വജീവിതം അത്യന്തം ഭൗതികത സമ്പൂർണമായ ഒരു സ്വഭ്രാതാവ്, അതായത് യുധിഷ്ഠിരൻ സ്വഭ്രാതാവ് ധൃതരാഷ്ട്രരോട് കരുണ ചൊരിയുന്നതിൽ നിശ്ചയമായും വിദുരർ അതീവ ഉദാരമതിയായിരുന്നു. അപ്പൊ കരുണ ചെയ്തുകൊണ്ടാണ് അദ്ദേഹം അവരെ ആ അവസാന സമയത്തെങ്കിലും ഒന്ന് മാറ്റാൻ സാധിച്ചു. എന്നാൽ ആത്യന്തികമായി അവണ്ണമുള്ള കൃപയുടെ ഫലം തീർച്ചയായും പരമപുരുഷ ഭഗവാന്റെ ഇച്ഛയെ ആശ്രയിച്ചിരിക്കുന്നു. നമ്മ എന്ത് ചെയ്യണമെങ്കിലും അത് ആരെ പദ്ധതിയാണ്? ഭഗവാന്റെ ഇച്ഛയുടെ വാനാണ്. അപ്പൊ ഒരാള് ദോഷ സ്വഭാവം ചെയ്താലും അത് ഭഗവാൻ അങ്ങനെ ചെയ്യിപ്പിക്കുന്നതാണ്, അല്ലെ? മനസ്സിലാക്കാതെ. ആകയാൽ വർത്തമാന ജീവിതത്തിൽ ധൃതരാഷ്ട്ര മോക്ഷം മാത്രം പ്രാപ്തമാക്കി. ഇവിടെ എന്താണ് പറയുന്നത്? മോക്ഷമാണ് പ്രാപ്തമാക്കിയത്. മോക്ഷം പ്രാപ്തമാക്കിയാൽ എന്താ ചെയ്യാ? എന്താണ് പറ്റുക? വീണ്ടും ജനന മരണ ചക്രത്തിലേക്ക് വരേണ്ടി വരും. മോക്ഷം മാത്രം പ്രാപ്തമാക്കിയാല് വീണ്ടും ജനന മരണ ചക്രത്തിലേക്ക് വരേണ്ടി വരും. ഇത് തീരുമ്പോള്. അതേസമയം ശുദ്ധഭക്തനായാല് എവിടേക്കെത്തും? അത്തരം നിരവധി മുക്താവസ്ഥയിലുള്ള ജീവിതങ്ങൾക്ക് ശേഷം ഒരുവന് ഭക്തിയുത സേവനത്തിന്റെ നില പ്രാപ്തമാക്കാൻ കഴിയും. അങ്ങനെ ഭക്തിയുത സേവന നില പ്രാപ്തമാക്കാൻ കഴിഞ്ഞാലാണ് സഹോദരന്റെയും സഹോദര പത്നിയുടെയും മരണത്താൽ വിദുരർക്ക് തീർച്ചയായും അത്യന്തം മനോവ്യഥ ഉണ്ടായി. എന്താണ്? അവർക്ക് മോക്ഷമല്ലേ ലഭിച്ചുള്ളൂ, ഭഗവാന്റെ രാജ്യത്തിൽ എത്തപ്പെടാൻ സാധിച്ചില്ലല്ലോ എന്നുള്ള മനോവ്യഥ ഉണ്ടായി. ആ പരിദേവനം സമീപിക്കാനുള്ള ഏക മാർഗം വീണ്ടും അദ്ദേഹം എവിടേക്ക് പോയി? തീർത്ഥയാത്രയ്ക്ക് പോവുകയായിരുന്നു. അങ്ങനെ തന്റെ അവശേഷിക്കുന്ന പിതൃ സഹോദരനെ തിരിച്ചു വിളിക്കാൻ മഹാരാജാവ് യുധിഷ്ഠിരന് യാതൊരു അവസരവും ഉണ്ടായിരുന്നില്ല. അത് തിരിച്ചു വിളിക്കണ്ടെന്ന് ആര് പറഞ്ഞു കൊടുത്തു? നാരദര് പറയുകയും ചെയ്തു. ഹരേ കൃഷ്ണ. ഇത്രയും നിന്നെടുത്താൽ മതി. നമുക്ക് നാളെയും കൂടി ആകുമ്പോ ഇത് തീർത്തിട്ട് പുതിയ ഇത് തുടങ്ങാം. എന്താ മാതാജി? പരീക്ഷ ഉണ്ടാവിച്ചിട്ട് കേറാതിരുന്നതാ. പരീക്ഷ ഇല്ലാന്ന് എഴുതി കണ്ടു 18-ാം തീയതിക്ക്. ആണോ? ആ, അപ്പൊ വേഗം വന്ന് കയറിയതാ. 8 മണിക്ക് പരീക്ഷയല്ലേ, അപ്പൊ കേറണ്ടേ വെച്ചിട്ട്. ശരി. ഹരേ അപ്പൊ കൃഷ്ണ. 18-ാം തീയതിക്ക് മാറ്റി. മാറ്റിയോ? ആ, ഞങ്ങളുടെ 18-ാം തീയതി